അതിനാൽ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയമക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ദൈവവചനമാണ്. വചനം ഇപ്രകാരം പറയുന്നു: വീഞ്ഞ് പരിഹാസിയും മദ്യം കലാകാരനുമാകുന്നു, അതിനാൽ ചാഞ്ചാടി നടക്കുന്ന ആരും ജ്ഞാനിയാകുകയില്ല. സഹസ്രവാക്യങ്ങൾ 20-ാം അധ്യായം 1-ാം വചനം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വചനങ്ങളിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബട്ടണിൽ ബെല്ലേക്കും ക്ലിക്ക് ചെയ്യുക. ഫോളോ ചെയ്യാനും മറന്നുപോയത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ഒരു ഗാനം കേൾക്കാം. സ്തുതി മനമേ നിത്യവും നിൻ ജീവനാഥനീശുവേ, ഇതുപോൽ സജീവൻ തന്മരാത്മ സ്നേഹിതൻ വേറാരിനി. സ്തുതി മനമേ നിത്യവും നിൻ ജീവനാഥനീശുവേ, ഇതുപോൽ സജീവൻ തന്മരാത്മ സ്നേഹിതൻ വേറാരിനി. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കും. സാധു ഞാനീശോനിൽ തന്നെ ക്ലേശിക്കും. ഏതും കാര്യമില്ല എൻ്റെ ഉള്ളം ചൊല്ലുന്നു. വിഷമ്യമുള്ളെതുകുന്നു കരകേറി നടന്നു. രക്ഷകനൻ കാലുകൾ തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടുന്നു. ആരുമേനിക്കില്ലെന്നു ഞാൻ ഏകനായി തീർന്നുവെന്നു മാനസത്തിലാദിപൂണ്ടു ഖേദിപ്പാൻ. എൻ്റെ നിത്യ സ്നേഹിതൻ ദൈവദൂത സംഗമത്തിൽ ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയായി. നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമേ പോറ്റുന്നു. കാക്കകളെ വിചാരിപ്പിൻ, വിതയില്ല, കൊയ്ത്തുമില്ല. ദൈവമവയ്ക്കായി വേണ്ടതെല്ലാം നൽകുന്നു. ലില്ലി പുഷ്പങ്ങൾക്ക് അവൻ ശോഭ നൽകുന്നു. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ പരിഭൂവിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതർ വന്നിടും. ഏറ്റവും സ്നേഹച്ചൂടോ അപ്പവുമായി വന്നിടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലിലേക്കും ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. എങ്കിലേ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.